വ്യാഴം നവംബർ 26 ടൈം ടേബിൾ 12 സുവോളജി മാത്തമാറ്റിക്സ് പൊളിറ്റിക്കൽ സയൻസ് 11 കെമിസ്ട്രി എക്കണോമിക്സ് 1 ഗണിതം 10 സ്വാമിശാസ്ത്രം ഗണിതം ഉറുദു 2 മലയാളം 3 ഇംഗ്ലീഷ് 4 പരിസരപഠനം 5 അടിസ്ഥാനശാസ്ത്രം 6 ഹിന്ദി 7 ഇംഗ്ലീഷ് 8 രസതന്ത്രം കേരള പടവലി 9 രസതന്ത്രം അടിസ്ഥാന പടവലി മറ്റു പരിപാടികൾ ലഘുജാലകം സിമ്പിൾ ഇംഗ്ലീഷ്. ചാനൽ ഇഷ്ടപ്പെടാൻ വീഡിയോ ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി നമുക്ക് കാണാം. ഗുഡ് ബൈ.